അതിമനോഹരമായിട്ടുള്ള പ്രകൃതിയുടെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നല്ലൊരു ഉച്ചഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല സ്പൈസി ആയിട്ടുള്ള ഫ്രൈഡ് റൈസ്, ചിക്കൻ ഫ്രൈഡ് റൈസും നല്ല നാടൻ പച്ചരി ചോറും മീനും. ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ PMR ഫുഡി. ഞാനിപ്പോൾ ഉള്ളത് ഊട്ടിയിൽ നിന്ന് കിന്നക്കോരെ പോകുന്ന സ്ഥലത്ത് മാഞ്ചൂർ എന്ന് പറഞ്ഞ സ്പോട്ടിലാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പോയ സമയത്ത് ഉച്ചഭക്ഷണം കഴിക്കാൻ ഇവിടുത്തെ ഒരു മലയാളി ഹോട്ടലിൽ ശില്പ ഹോട്ടലിലാണ് കയറിയത്. അപ്പോൾ ഫുഡ് എങ്ങനെയുണ്ട് നമുക്ക് ചോദിക്കാം. ഫുഡ് കഴിക്കണില്ല കേട്ടോ, നമ്മൾ പാർസൽ വാങ്ങാണ്. രാജയുടെ പാർസൽ വാങ്ങുന്നുണ്ട്. അതുപോലെ ലസി ഇവിടുന്ന് ഒരു ചിക്കൻ ഫ്രൈഡ് റൈസ് പോലെ സാധിച്ചാൽ വാങ്ങുന്നുണ്ട്. അത് രണ്ടും വാങ്ങിയിട്ട് പോണ വൈക്കുന്ന എവിടെയെങ്കിലും കഴിക്കാന്നാണ് വിചാരിക്കുന്നത്. നമ്മളെ ശില്പാസ് വാങ്ങിയ നാടൻ ചോറോടെ നല്ല അടിപൊളി ചിക്കൻ ഫ്രൈഡ് റൈസ് കഴിച്ചിട്ട് എങ്ങനെയുണ്ട് പറയും. നമ്മളെ വായന പൊള്ളുന്ന ശില്പാസിന്റെ ശില്പാസിന്റെ നാടൻ ചോറ് വായന കുറച്ചുകൂടെ കയറ്റി വെക്കല്ലേ മാറി. അപ്പൊ നിന്റെ കൂടത്ത് ഉള്ള പപ്പടം പാറി പോലെട്ടോ, കാരണം വെക്ക് പപ്പടം ഉണ്ട്. എന്റെ കൂടെ മീനുണ്ട്. അടിപൊളി അയിലട്ടോ, അയില നല്ല അയില മീനും നാടൻ ചോറും കറിയൊക്കെ കൂട്ടിട്ട് കഴിച്ചു കേട്ടോ. ടേസ്റ്റ് നോക്കട്ടെ, ടേസ്റ്റ് നോക്കണ്ട, കഴിച്ചു നോക്ക്. മാഗി ചിക്കൻ സ്റ്റോക്ക് ഇട്ട് മാഗി മസാല കിട്ടണോന്ന് നല്ല ടേസ്റ്റ് ഉണ്ടോ. ഫ്രൈഡ് റൈസിന്റെ ആ ടേസ്റ്റ് അല്ല, എന്നാലും ഫ്രൈഡ് റൈസ് ആണ്. ചിക്കനും ഒക്കെ കുറെ നിർത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കുറച്ച് സ്പൈസിയാണ്, കുഴപ്പമില്ല. ആവറേജ് എത്ര റേറ്റ് എത്രയാ? 90? 90 ഓക്കെ. 90 വേർത്താണ്. ഇവിടെ ഇത് കിട്ടാവുന്നതിൽ 90 വേർത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോൾ ആണെങ്കിൽ അവിടെ നിന്ന് കഴിച്ച് ട്രൈ ചെയ്തൊക്കെ വന്നത്. ശില്പന്റെ നേരെ ഓപ്പോസിറ്റ്. നമുക്ക് ഇനി അടുത്ത നാടൻ ചോറ്, നമ്മുടെ ശില്പന്റെ നാടൻ ചോറ് എങ്ങനെയുണ്ട്? കുറച്ച് കറി പറഞ്ഞോ, ശരിക്കും പച്ചരില്ലേ, ശരി. അതുകൂടെ നല്ലൊരു മീനിന്റെ പീസൊക്കെ കൂട്ടിയിട്ട് ഇവിടെ ഇവിടെ ചോട്ടണം. അടിപൊളി, നല്ല മീൻ ഫ്രൈയും ചോറ് സാമ്പാറും ഇതിൻ്റെ ഇഷ്ടം കേട്ടോ. അപ്പോൾ രണ്ടും നല്ല രസമുണ്ട്. ഈ വഴി പോകുമ്പോൾ തീർച്ചയായും ട്രൈ വെക്കാവുന്നതാണ്. അവിടുന്ന് കഴിക്കാം, ഇരുന്ന് കഴിക്കാം, സ്പോട്ടുണ്ട്. അല്ലാതെ ഈ പാർസൽ വാങ്ങിയത് ഇതുപോലെ ബൈക്കിലൂടെ ഇതൊക്കെ കഴിക്കാം. അപ്പോൾ വരുമ്പോൾ ട്രൈ ചെയ്ത് നോക്കി. പാസിൻ്റെ നാടൻ ചോറ് നമ്മൾ തീർത്തിട്ട് നല്ല നാടൻ ചോറും തീർത്തു. അതിൻ്റെ ഓപ്പോസിറ്റിന് വാങ്ങിയ ഫ്രൈഡ് റൈസും തീർത്തു. അപ്പോൾ എല്ലാവരും വേണ്ട 1-2 വാങ്ങിയാൽ മതി എന്നൊക്കെ പറഞ്ഞെങ്കിലും വിശപ്പുണ്ട്, പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് മുഴുവൻ തീർത്തിട്ടോ. നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പാർസൽ വാങ്ങിയിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ വേസ്റ്റും കാര്യങ്ങളൊന്നും ഇടരുത് കേട്ടോ. അധികം വേസ്റ്റൊന്നും ഇല്ല, ആരും ഇങ്ങനെ ചെയ്തിട്ടുള്ള തോന്നുന്നു. അപ്പോൾ നമ്മൾ തന്നെ വേസ്റ്റൊന്നും ഇവിടെ ഇടാതെ തിരിച്ച് അതിൻ്റെ കവർ തന്നെ നമ്മൾ തിരിച്ച് കൊണ്ടുപോവാം. ഇവിടെ ആരും വേസ്റ്റ് ഇടരുത്. അപ്പോൾ എന്തായാലും സ്പോട്ട് മറക്കണ്ട. ഊട്ടി കിന്നക്കര റോട്ടിൽ മാഞ്ചൂരുള്ള ശില്പ ഹോട്ടലും അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന സ്പൈസി സ്പോട്ടും അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.